हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। പറഞ്ഞത് കേൾക്കുന്നുണ്ടോ ഹരേഷ്ണ? ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ? ഇനിയിപ്പോ നാട്ടിൽ വന്നിരിക്കും, ചിലപ്പോൾ സിഗ്നലിന് ചെറിയ ചെറിയ ഇഷ്യൂസ് വരാം. അപ്പൊ അതുകൊണ്ട് മൊബൈലിൽ നിന്നാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളതിനായിട്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നാഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദിഗേര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മളിന്ന് ചാപ്റ്റർ 3 അല്ലേ എടുക്കേണ്ടത്? നമുക്ക് അതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ട് ഇതിലേക്ക് എടുത്താൽ മതി, അല്ലെങ്കിൽ സെക്കൻഡ് ചാപ്റ്ററിന്റെ അല്ലെങ്കിൽ തേർഡ് എടുക്കണോ? എന്താ ചെയ്യേണ്ടത്? നാളെ മതി പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവ. ഇതൊക്കെ സമർപ്പണം പറഞ്ഞാണ്, ഇത് തന്നെയാണ് റിപ്പീറ്റേഷൻ. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. അപ്പൊ 3-ാം അധ്യായത്തിൽ പറയുന്നത് ഭക്തി സേവനം സ്വീകരിക്കുന്നതിന് അപേക്ഷകന്റെ യോഗ്യത എന്ത്?
നമ്മൾക്ക് ഭക്തി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എല്ലാവർക്കും അല്ലെ? എല്ലാവർക്കും ആ ഭക്തന്മാരാണ് നമ്മളെല്ലാവരും, നമ്മളെ കൊണ്ട് പല ലെവലുകൾ ഉണ്ടെന്നാലും നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഭക്തി. പക്ഷെ ഇത് ചെയ്യുന്നതിന് കുറച്ച് യോഗ്യതകൾ നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ഇഷ്ടത്തിന് നമുക്ക് ചെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നാ പറയുന്നത്. കുറച്ച് നമ്മള് യോഗ്യത നമ്മൾ ആർജിക്കണം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ശരിയാണ്, പത്രം പുഷ്പം ഫലം തോയോമി ഭക്തി പ്രവചിച്ചെന്നൊക്കെ പറയാം നമുക്ക്. പക്ഷെ എന്നിരുന്നാലും നമ്മളൊരു ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞല്ലേ സാധന ഭക്തി, അത് നമുക്ക് മസ്റ്റാണ് എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെ സേവനമാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വേണ്ട ഒരു അപേക്ഷകന്റെ യോഗ്യത, നമുക്ക് ചേർക്ക ക്വാളിറ്റികളൊക്കെ നമുക്ക് വേണമെന്നാ പറയുന്നത്. അപ്പൊ അതിൽ പറയണത് ഭക്തിയുത സേവനം സ്വീകരിക്കുന്നതിന് സ്ഥാനാർത്ഥ യോഗ്യതകളെ ABCDയിൽ ആരംഭിക്കുന്നതിന് മുന്നേറുന്നതിനുള്ള BCMBയിൽ ആരംഭിക്കുന്നതിനുള്ള മുന്നേറുന്നതിനുള്ള യോഗ്യതകൾ ഓരോന്ന് പറഞ്ഞു തരാണ്. യോഗ്യ എന്ന് പറഞ്ഞാൽ അറിവും പരമത്യാഗവും ആവശ്യമാണോ, മുന്നേറാനുള്ള യോഗ്യതയുടെ തലങ്ങൾ, കനിഷ്ഠ ഭക്തിയുടെ വിവിധ തലങ്ങൾ, ഇവരിൽ ആരാണ് മികച്ചത്, ഭക്തിയുടെ മുന്നേറ്റത്തിന്റെ തടസ്സങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഇതൊക്കെയാണ്. അതായത് നമുക്കൊരു യോഗ്യത വേണം അല്ലെ? എന്താണ് യോഗ്യത? പിന്നെ മുന്നേറുമ്പോ പലതരം തലങ്ങളുണ്ട്. നമ്മളൊരു കാര്യം നമ്മൾ യോഗ്യത കിട്ടി, അതിന് ശേഷം നമ്മൾ മുന്നേറുമ്പോ അതിന് മുന്നേറാനുള്ള യോഗ്യതയുടെ പല തലങ്ങൾ. നമ്മൾ ഒരു ലെവലെത്തി, പിന്നെ രണ്ടാമത്തെ ലെവലിൽ അങ്ങനെ മുന്നേലെ. പിന്നെ കനിഷ്ഠ ഭക്തന്മാര്, നമുക്ക് എപ്പോഴും നമ്മളെല്ലാവരും പറയാൻ എന്താണ്, നമ്മൾ കനിഷ്ഠ ലെവലാണെന്ന് പറഞ്ഞു, ഏറ്റവും താഴ്ന്ന ലെവലിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ കനിഷ്ഠ ഭക്തന്മാരുടെ വൈവിധ്യങ്ങൾ, അവർക്കും പല പല പ്രശ്നങ്ങൾ നമുക്ക് ഇനീഷ്യലായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളിലുള്ളത്, അതാണ് നമ്മൾ നാമാപരാധങ്ങളൊക്കെ പറയുന്നത് അല്ലെ? നമ്മൾ ആദ്യം നമ്മള് നാമാഭാസം എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ തെറ്റുകൾ സംഭവിക്കുന്ന സമയമാണ്. അതൊക്കെയാണ് കനിഷ്ഠ ലെവലിലുള്ള വ്യക്തികളില്. പിന്നെ ഇവരിൽ മികച്ചതാരാണ്, ഭക്തിയിലെ മുന്നേറ്റത്തിന് തടസ്സങ്ങൾ, നമ്മൾ മുന്നേറുമ്പോ പല പല തടസ്സങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കരുത് നമ്മൾ നാമം ജപിക്കഴിഞ്ഞാൽ, അങ്ങനെയല്ല, നമുക്ക് കുറെ സ്റ്റെപ്പുകൾ പതുക്കെ പതുക്കെ കയറേണ്ടി വരും. അപ്പൊ ജീവിതത്തിൽ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ മായ അത്രയും പവർഫുൾ ആണ്. നമ്മൾ എപ്പോഴും തടസ്സത്തിനെതിരെ നിൽക്കുള്ളൂ. ഭക്തിയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾ വിചാരിക്കും നമുക്ക് എല്ലാതും കിട്ടുന്നില്ല. നമുക്ക് കൂടുതൽ പരീക്ഷണങ്ങളാണ് നമുക്ക് ഭക്തിയിൽ മുന്നേറുമ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ നരസിംഹ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഭക്തിക്ക് മുന്നേറി നമ്മൾ യമനിയമങ്ങളും അറ്റ്ലീസ്റ്റ് 16 മാല നമ്മൾ ജപിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മുന്നേറ്റത്തിന് നമ്മൾ നരസിംഹ ഭഗവാനും കൂടെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങും. അത് നമ്മുടെ ജീവിതത്തിൽ മസ്റ്റ് ആയിട്ട് വരണം. കാരണം നമ്മൾ മറ്റേത് എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. 16 മാലയും 4 യമനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ബേസിക് ക്രൈറ്റീരിയ ആണ്. യോഗ്യത എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, 10th പാസ്സായിട്ട് വേണം, നമ്മൾ 12th പാസ്സായിട്ട് വേണം ബാക്കിയുള്ള കോളേജുകളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടുന്ന പോലെ തന്നെ ഈ 4 യമനിയമങ്ങളും 16 മാല ജപം എന്ന് പറഞ്ഞത് നമ്മളെ ഭക്തിയുത സേവനത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. അത് നമ്മൾ ആലോചിക്കണം. നമ്മളിപ്പോ പറയുന്നുണ്ട് 4 മാല ജപിച്ചാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞാലും ഇത് ഫസ്റ്റ് സ്റ്റെപ്പ്. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനീഷ്യല് ഇത്തരം കിട്ടി നമ്മൾ 6 മാസം 1 വർഷം നമ്മൾ കറക്റ്റ് ആയിട്ട് പരിശീലിച്ച് കഴിഞ്ഞാലാണ് നമ്മൾ ദീക്ഷാ ചടങ്ങിലേക്ക് കടക്കുന്നത്. ദീക്ഷാ ചടങ്ങ് കഴിഞ്ഞോടുകൂടിയാണ് ശരിക്കും നമ്മൾ ഇനീഷ്യേഷൻ ഇനീഷ്യൽ എന്ന് പറഞ്ഞത് അല്ലെ? അതായത് ഇനീഷ്യേഷൻ എന്ന് പറഞ്ഞ് ഇനീഷ്യൽ നമ്മൾ ജസ്റ്റ് ഒരു അഡ്മിഷൻ എടുത്ത പോലെയാണ്. അവിടെ നിന്ന് തുടങ്ങി പിന്നെ നമ്മൾ 4 യമനിയമങ്ങളും ഈ 16 ഇതും നമ്മുടെ ജീവിതം ശരിയാക്കിയതിന് ശേഷം പിന്നെ നമ്മളാണ് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, വിഗ്രഹാരാധന അടക്കം നമ്മൾ അവിടെ നിന്നാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതിന് കുറെ മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ദീക്ഷ ചടങ്ങ് ആഗ്രഹിക്കുന്നവര് അതിലേക്ക് കണക്ട് ചെയ്യണം. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഒരു വീട്ടില് നമ്മൾ ആദ്യം ജനറലും ബ്രിഡ്ജിങ് കോഴ്സിൽ എന്താ പറഞ്ഞത്, ജനറൽ ജസ്റ്റ് എന്താണെന്ന് ടച്ച് ചെയ്തോളൂ, മുഴുവൻ ഡീറ്റെയിൽ പറഞ്ഞിട്ടില്ല. അത് ഡീറ്റെയിൽ ആയിട്ട് ദീക്ഷ ക്ലാസ്സസ് വരുമ്പോ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. വീട്ടിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഏതൊക്കെ പൂജകൾ ചെയ്യണം, ഏതൊക്കെ മന്ത്രങ്ങൾ പഠിക്കണം, അത് എങ്ങനെ മന്ത്രങ്ങൾ ചെയ്യേണ്ടത്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അതാണ് ഇനിഷ്യേഷന്റെ അല്ലെങ്കിൽ ദീക്ഷയുടെ ചടങ്ങ്. അവിടെ നിന്ന് തുടങ്ങിയാണ് ശരിക്കും നമ്മൾ അവിടെ നരസിംഹഭഗവാന്റെ മന്ത്രങ്ങൾ അത് നമ്മൾ ഉച്ചരിക്കണം. അതിന്റെ നമ്മൾ പറയില്ല, അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യേണ്ടി വരും. അതൊക്കെ എന്താണ്, അത് ഭക്തിയിലേക്ക് വിഘ്നേശ്വരൻ എന്ന് പറയുന്നത് ശരിക്കും നരസിംഹ ഭഗവാനാണ്. ഭക്തിയിൽ എന്ന് പറയുമ്പോ അതിനെ തടസ്സം. അപ്പൊ ഈ തടസ്സങ്ങൾ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ലെവലിൽ കനിഷ്ക ലെവലിലാണ് നിൽക്കുന്നത്. കനിഷ്ക ലെവലിൽ ഈവൻ ദീക്ഷ എടുത്താലും കനിഷ്ക ലെവലിലാണ്. നമ്മൾ 16 മാലയും 4 യമനിയമങ്ങൾ എന്ന് പറയുന്നത് ബേസിക് ക്രൈറ്റീരിയ ആണ് ഭക്തിയിലേക്ക്. ഭഗവാനെ നമ്മൾ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന പോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വരുമ്പോൾ പലതരം വിഘ്നങ്ങള് നമ്മൾ കടന്നുകൊണ്ടിരിക്കും. നമ്മൾ പറയുന്നുണ്ട്
ഒരു തരത്തിൽ പറഞ്ഞത് ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ ഭഗവാന്റെ അടുത്ത് എത്താന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. അത്രേ പരീക്ഷണങ്ങള് നമുക്ക് വന്നുകൊണ്ടിരിക്കും. കാരണം ഭഗവാൻ അനന്തകോടി ബ്രഹ്മാണ്ഡ നായകനാണെന്ന് നമുക്കറിയാം. മനസ്സിലായി? അപ്പൊ ഭഗവാന്റെ അടുത്ത് പ്രൈം മിനിസ്റ്റർ അല്ലേ, നമ്മുടെ നാട്ടിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണണമെങ്കിൽ നമുക്ക് എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ ഭഗവാനെ കാണണമെങ്കിൽ, ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കണമെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമ്മൾ കുറച്ച് ഭക്തിയിൽ സീരിയസ് ആവേണ്ട കാര്യമാണ് 3-ാം ചാപ്റ്ററിൽ വരുന്നത്. മലയാളത്തിൽ നോക്കാം. കംപ്ലീറ്റ്. ഓഹോ രേഷ്ണ, ശരി. കനിഷ്ക ഭക്തന്മാരുടെ വൈവിധ്യങ്ങൾ. വിഷമത്തിലായി, പണം ആവശ്യമുണ്ട്, അന്വേഷണാത്മകമാണ്, ബുദ്ധിമാനാണ്. ഇവരിൽ ആരാണ് മികച്ചത്? സേവനത്തിന് പ്രചോദനം കുറവും, ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക അറിവും. അപ്പൊ നമ്മൾ എന്താണ് സാധാരണ കനിഷ്ക ഭക്തന്മാരുടെ വൈവിധ്യം, നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് ആണ് അല്ലെ, കനിഷ്ക ലെവലാണ്. നമുക്ക് പലതരം വിഷമങ്ങൾ വരും. പിന്നെ അത് നമ്മള് കനിഷ്ക ലെവലിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണയിൽ പല വിഷമങ്ങളൊക്കെ വരുന്ന സമയമാണ്. നമുക്ക് ഭൗതികതയിലാണ് നമ്മൾ അപ്പോഴും നിലനിൽക്കുന്നത്. അപ്പൊ വിഷമങ്ങൾ വരുന്ന സമയത്ത് ഭഗവാൻ അത് നമ്മൾ 4 തരം ഇവരെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, സുഹൃത്തുക്കളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വിഷമം വരെ, പണം ആവശ്യമുണ്ട്, നമുക്കറിയാം ധനം കാംക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്ക്. പിന്നെ അത് ശരിക്കും പറഞ്ഞ ചില വ്യക്തികൾ സാധാരണ രീതിയിൽ നമ്മൾ ഭഗവാനിലേക്ക് അടുക്കാൻ കാരണം ഇതൊക്കെ ആയിരിക്കാം. നമുക്ക് ദുഃഖങ്ങൾ പലവരും നമ്മൾ ശ്രദ്ധിച്ചറിയാം. നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ദുഃഖം ഉണ്ടാവുമ്പോ നമുക്ക് ഏതെങ്കിലും ഒരു വള്ളി നമ്മൾ ശ്രമിക്കും അല്ലെ, അപ്പൊ ഭഗവാനെ നമ്മൾ ആശ്രയിക്കും. അപ്പൊ അതാണ് വിഷമത്തിൽ വരുന്നത്. ഇപ്പൊ നമുക്കറിയാം ധ്രുവ മഹാരാജിന്റെ ധനത്തിലാണ് വിഷമത്തിന് വേണ്ടി ആരാ ചെയ്തത്? വിഷമഘട്ടത്തിന്റെ ഉദാഹരണം ആർക്കും ഓർമ്മയുണ്ടോ? വിഷമഘട്ടം, ഭഗവാനെ വിഷമഘട്ടത്തിൽ വിളിച്ചതാരാ? ഗജേന്ദ്രൻ. പിന്നെ ഉണ്ടല്ലോ ദ്രൗപദി അല്ലെ, ദ്രൗപദി. അപ്പൊ വിഷമത്തിലുള്ള സമയങ്ങള് നമ്മൾ ഭഗവാനെ വിളിച്ചിരിക്കും. അപ്പൊ എന്താണ് അപ്പോഴും നമ്മൾ ഇവിടെ എന്താണ് ഇതൊക്കെ ഭൗതികതയായിട്ട് ഇൻഡയറക്റ്റ് കണക്ട് ചെയ്തിരിക്കാനാണ്. അപ്പൊ കനിഷ്ക ഭക്തന്മാരുടെ വൈവിധ്യങ്ങൾ എന്ന് പറയുന്നത് അതാണ്. ആദ്യം വിഷമ അവസ്ഥയിലേ നമ്മൾ ഭഗവാൻ സാധാരണ രീതിയിൽ നമ്മൾ ഭക്തിയിലേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ക്ലാസ്സിലായാലും നമ്മളെ ഭക്തന്മാരായാലും കണ്ടു കഴിഞ്ഞാൽ ചിലര് ഭഗവാനായിട്ട് അടുക്കാൻ കാരണം വിഷമത്തിലായിരിക്കും അവര്, അല്ലെങ്കിൽ വളരെ സന്തോഷമായിട്ട് ഇരിക്കുമ്പോൾ ഭഗവാനെ നമ്മൾ മൈൻഡ് ചെയ്യില്ല. നമുക്കൊരു വിഷമം വരുന്ന സമയത്തായിരിക്കും അയ്യോ എനിക്ക് ആ വിഷമം എങ്ങനെയെങ്കിലും തീർക്കണം, നമ്മൾ പല വഴിക്കും പല രീതിയിലൊക്കെ നടന്നു നോക്കും. എന്നിട്ട് കിട്ടാണ്ടാവുമ്പോ ലാസ്റ്റ് എന്തായിരിക്കും ഭഗവാന്റെ അടുത്ത് പരിശ്രമിക്കും. മുഴുവനില്ല, അപ്പോഴും ഭഗവാനിൽ മുഴുവൻ വിശ്വാസമായിട്ടല്ല, ഒരു ട്രയല്. മനസ്സിലായ? അതാണ് വിഷമഘട്ടത്തിൽ എന്ന് പറഞ്ഞത്. പിന്നെ അടുത്തത് പണം ആവശ്യമുണ്ട്. ആഗ്രഹങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് വിചാരിച്ച പല കാര്യങ്ങളും നടക്കാതാവുമ്പോഴേ നമ്മളെ ബുദ്ധി ഉപയോഗിച്ച്, നമ്മളെ പരിമിതമായുള്ള സ്വാതന്ത്ര്യവും ബുദ്ധിയും ഉപയോഗിച്ചിട്ട് നമ്മൾ എല്ലാ മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കും. എന്നിട്ടും ലഭിക്കില്ല എന്ന് മനസ്സിലാവുമ്പോൾ ലാസ്റ്റ് അവിടെ എത്തും, നമ്മൾ ഭഗവാന്റെ അടുത്തൊന്ന് വന്ന് ട്രയൽ ചെയ്യാൻ നോക്കും. അതാണ് പണം ആവശ്യമുള്ളത്. പിന്നെ അന്വേഷണം, നമുക്ക് അന്വേഷണം ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വ്യക്തികൾ എന്താ ചെയ്യുന്നത്, എന്താണ് ഭഗവാൻ, അതിനെപ്പറ്റിയൊക്കെ അറിയാനുള്ള ആഗ്രഹങ്ങൾ. അപ്പൊ അങ്ങനെ ജിജ്ഞാസു എന്നുള്ള സബ്ജക്റ്റിൽ വരുന്നത് അവർക്ക് ആഗ്രഹങ്ങളായിരിക്കും. എന്താണ് ഈ ലോകം, ആത്മീയ ലോകം. അതായത് ചെറുതായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ഭക്തി പതുക്കെ പുറത്തേക്ക് വരികയാണ്. അതാണ് അതിന്റെ പ്രത്യേകത ജിജ്ഞാസു എന്ന് പറയുമ്പോ. കാരണം അല്ലെങ്കിൽ എന്താണ്, അവന് വേറെ എന്തെങ്കിലും അന്വേഷിച്ചാൽ മതി. ജിജ്ഞാസിന് ഇപ്പൊ ഒരു സയൻസ് പരമായിട്ട് ഇപ്പൊ എന്താ പറയുന്നത്, ഫിസിക്കൽ ആയിട്ടുള്ള പല കാര്യങ്ങളും ഫിസിക്സ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ പല സബ്ജക്റ്റുകൾ കണക്ട് ചെയ്തിട്ടുണ്ടാവും. മാത്സ് ആണെങ്കിൽ മാത്സിന് ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റുകൾ ഉണ്ടാവും. അങ്ങനെ ഏത് സബ്ജക്റ്റിലും കിടക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ വ്യക്തി ഭൗതികയിൽ നിന്ന് ആത്മീയതയിലേക്ക് തിരിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ആത്മീയത, എന്താണ് സ്പിരിച്വൽ, എന്താണ് ഭഗവാൻ എന്നൊക്കെ അറിയാനുള്ള ആഗ്രഹം എന്ന് വരുന്നത് തന്നെ അവനിലുള്ളിലുള്ള ഭഗവാനിലുള്ള ചെറിയൊരു കണക്ഷനാണ്. മനസ്സിലായി? അപ്പൊ അതിന് വിഷമഘട്ടത്തിലാണെങ്കിലും പണം ആവശ്യമുണ്ടെങ്കിലും അന്വേഷണത്തിലും എവിടെ ഭഗവാൻ നമ്മളുള്ളിലുള്ള കാരണം കൊണ്ടും നമുക്ക് അതിനുള്ള ഒരു അറ്റാച്ച്മെന്റ്, അതിന് അവരൊക്കെ സുഹൃത്തുക്കള് ആയിട്ട് കൂട്ടിയിട്ടുള്ളത്. അപ്പൊ 3 ഗ്രൂപ്പ്. പിന്നെ ബുദ്ധിമാനാണ്. കാരണം ബുദ്ധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അടുത്ത ഇതിൽ വരുമ്പോഴും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജ്ഞാനി. അപ്പൊ ജ്ഞാനിയുടെ ലെവലെത്തി, അതാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അവനെന്താണ് ഭഗവാനെ പറ്റിയിട്ടുള്ള അറിവുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ടില്ല. അതാണ് ജ്ഞാനിയുടെ പ്രത്യേകത. കാരണം അത് ജ്ഞാനി പൂർണ്ണമാകുമ്പോൾ അവൻ ഭക്തനായി മാറുന്നത്. അതേ വരും എന്താണ് ആ ജ്ഞാനിയുടെ ലെവലിൽ തന്നെയാണ്. അതല്ല നമ്മൾ
അനേകം വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഭഗവാനെ ഒരു ജ്ഞാനിക്ക് ഭഗവാനെ ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞതിന്റെ കാര്യം. അപ്പൊ ഇതിന് കനിഷ്ക, ഇവരൊക്കെ എന്താണ് കനിഷ്ക ലെവലിൽ തന്നെയാണ്. നമ്മൾ അതിന് മനസ്സിലാക്കേണ്ടത്. ഇവര് മുഴുവൻ ആയിട്ടില്ല. കനിഷ്ക ലെവലിൽ നിന്ന് മധ്യമത്ത് ഉത്തമ അധികാരിയിലേക്ക് എത്തണം. പിന്നെ ഇവരിൽ ആരാണ് മികച്ചത്? വൈസ് അല്ലെങ്കിൽ വൈ സേവനത്തിൽ പ്രചോദനം കുറവാണ്, ശാസ്ത്രം കുറിച്ചുള്ള പ്രാഥമിക അറിവ്. അപ്പൊ ഇവരെ സംബന്ധിച്ച് എന്താണ്, ഈ 4 വ്യക്തികളെയും കനിഷ്ക ലെവലിലുള്ള 4 വ്യക്തികളെയും പ്രശ്നം എന്താണ്? അവർക്ക് മുഴുവൻ, ഇപ്പൊ നമ്മളെ തന്നെ ചിന്തിച്ചാൽ മതി, നമ്മൾ ഫുൾ ടൈം 24 hours നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതിനുള്ള സേവന താല്പര്യം നമുക്ക് അല്പം കുറവാണ്, അല്ലെ? ചിന്തിച്ചാൽ അറിയാം. അപ്പൊ അതാണ് ഇതിന്റെ ഒക്കെ പ്രോബ്ലം. അതാണ് കനിഷ്ക ലെവലിൽ എന്നുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ സേവനത്തിൽ പ്രചോദനം അവർക്ക് കുറവാണ്. ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവും പ്രാഥമികമായിട്ടുള്ള അറിവും കുറവാണ്. അതിന് കനിഷ്ക ലെവലിൽ വരുമ്പോഴാണ് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതെന്ന് പറയാനതിനുള്ള കാരണം ഏത് സമയത്തും നമ്മൾ താഴത്തേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഈ ക്ലാസ് കേൾക്കണം വരെ നിങ്ങൾ വേറെ അത്ര ഇതുള്ള ഒരു ചിന്തിച്ചാൽ മതി. ഒരു 6 മാസം, ഒരു 3 മാസം ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടു നോക്കാം. യുക്തിവാദികളുടെ ക്ലാസ് കേട്ടു നോക്കാം. പെട്ടെന്ന് ചേഞ്ച് ആവും. നമ്മൾ 100% ആണ്. അതാണ് കനിഷ്ക ലെവല്. കനിഷ്ക ലെവല് അത് കാരണം കൊണ്ട് എപ്പോഴും പറയുന്നത് നമ്മൾ മറ്റുള്ള ക്ലാസ്സസ് അധികം ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീഴാനുള്ള സാധ്യത കൂടുതലുണ്ട്. കാരണം നമ്മിപ്പോ ഈ സമയത്ത് കൺഫ്യൂഷൻ സ്റ്റേജിലാണ്. ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള നമുക്ക് അറിവില്ല, കൂടാതെ നമുക്ക് സേവനത്തിലുള്ള പ്രചോദനവും എങ്ങനെയാണ് സേവിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളും അറിയില്ല. ഭഗവാനിൽ ഒരു വിശ്വാസമുണ്ട്, അത് മറ്റുള്ള വിശ്വാസമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അത് കട്ടായി പോകും. അത് നമ്മൾ സാധു ശാസ്ത്രവും ഗുരു അതില് ഉറച്ചു നിൽക്കണം. അപ്പൊ കനിഷ്കന്മാരുടെ ആ വൈവിധ്യങ്ങളെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. ഇനി യോഗ്യത എന്ന് പറയുമ്പോ കൃഷ്ണനിലേക്കുള്ള ആകർഷണം. അപ്പൊ കൃഷ്ണനിലേക്കുള്ള ഒരു ആകർഷണം നമ്മളിലേക്ക് വരണം. ചിലർക്ക് അത് കിട്ടും. അതിനും ചില കുട്ടികൾ നന്നായിട്ട് പാടാനുള്ള കഴിവുണ്ടാവും, അല്ലെ? എല്ലാവരിലും പാടാനുള്ള കഴിവുണ്ട്. ചില കുട്ടികൾക്ക് അത് വളരെയധികം കൂടുതലുണ്ടെന്ന് മാത്രം. എന്നത് പറയാൻ നമുക്ക് എന്തെങ്കിലും കൃഷ്ണനിലേക്കുള്ള ആകർഷണം എല്ലാവരിലുണ്ട്. അത് നമ്മളെപ്പോഴും മനസ്സിലാവും. ആരും ഭക്തരല്ലാതിരിക്കുന്ന എല്ലാവരും ഭക്തരാണ്. ചിലവർക്ക് കുറച്ച് കൂടുതലുണ്ട്, ചിലവർക്ക് ഇത്തിരി കുറവുണ്ട്. അതിൻ്റെതായ കാരണങ്ങൾ ഉണ്ടാവാം. പിന്നെ അടുത്തത് എന്താണ്? മേഴ്സി ഓഫ് ലോർഡ്, അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്. അപ്പൊ ഇത് ചെയ്യാൻ വേണ്ടി, ഇത് കിട്ടാൻ വേണ്ടി, കൃഷ്ണനിലേക്കുള്ള ഒരു ആകർഷണം നമുക്ക് കിട്ടാൻ വേണ്ടി 2 കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഒന്ന് എന്ന് പറയുന്നത് നമുക്ക് എന്താണ്, ഭഗവാന്റെ കരുണ നമുക്ക് തീർച്ചയായിട്ടും വേണം. അല്ലാതെ ഒരിക്കലും ഭഗവാനിലേക്ക് ആകർഷണമാവാൻ നമുക്ക് കഴിയില്ല. അപ്പൊ ആദ്യം തന്നെ വിചാരിക്കണം, നമുക്ക് ഭഗവാനിലേക്ക് ആകർഷണം ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ ഒരു കരുണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ആദ്യം തന്നെ നമ്മളെ മനസ്സിലുണ്ടാവണം. അല്ലാത്തവർക്ക് ഒരിക്കലും കൃഷ്ണനിലേക്ക് ആകർഷണം ഉണ്ടാവില്ല. അവർക്ക് നമ്മൾ സാധാരണ ജനറൽ ആയിട്ടൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും, എല്ലാവർക്കും ഈ ശാസ്ത്രത്തിനോടോ ഭഗവാനോടോ ഇതിനോടൊന്നും വലിയതുണ്ടാവില്ല. ചിലവർക്കെന്ന് പറഞ്ഞ് ഇതിനോട് മാത്രമായിരിക്കും ചിന്ത ഉണ്ടാവുക. അതിന് കാരണം ഭഗവാന്റെ കരുണ. അതിന് വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഇപ്പോഴെ തന്നെ ആലോചിച്ചാൽ ചെറിയ കുട്ടികൾ, അല്ലെ, വളരെ ചെറുപ്പത്തിലെ തന്നെ ചില കുട്ടികള് ഭഗവത് കേൾക്കാനും ആ ശ്ലോകങ്ങൾ ചൊല്ലാനും അതിനുള്ള ആഗ്രഹം എന്തുകൊണ്ട് അവർക്ക് അത് വരുന്നു? ആ ഒരു ഒറ്റ കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് ഭഗവാന്റെ കരുണ. അവർ അത്ര ജന്മങ്ങൾ ചെയ്തതിന് ശേഷമായിരിക്കും ആ പൊസിഷനിൽ അവരവിടെ എത്തിയിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ അതിൽ എവിടെ ഏതോ ജന്മങ്ങളിൽ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ടായിരിക്കാം നമുക്കിത് കേൾക്കാനും അത് അറിയാനുള്ള ആഗ്രഹങ്ങൾ നമുക്ക് വരുന്നത്. അപ്പൊ പക്ഷെ അത് വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇനി കുഴപ്പമില്ല, ഞാൻ ഇനി ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ച് നമ്മൾ താന്നും പോകും. അതും വളരെയധികം ശ്രദ്ധിക്കണം. അതാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു നീറ്റ് എക്സാം എഴുതി വളരെ ബുദ്ധിമുട്ടിട്ടാണ് ആ കുട്ടി പഠിച്ച് പാസ്സായി. പഠിച്ച് എന്താണ് ഒരു മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ഒരു IIT അങ്ങനത്തെ നല്ലൊരു കോളേജിൽ അഡ്മിഷനും കിട്ടി. ആ പയ്യൻ പഠിച്ചില്ലെങ്കിലോ കഴിഞ്ഞില്ല, അവൻ ചെയ്ത് മുഴുവനും പോയി എന്ന് പറഞ്ഞ പോലെയാണ് ഭക്തിയിൽ നമുക്ക് കരുണയും കിട്ടി, അങ്ങനെ എല്ലാ അസോസിയേഷനും എല്ലാം കിട്ടിയിട്ടും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വീണു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്തായാലും നമുക്ക് ഭഗവാന്റെ കരുണ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെപ്പോഴും മനസ്സിലുണ്ടാവണം. പിന്നെ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ആയിട്ട് നമ്മൾ അസോസിയേഷൻ മസ്റ്റ് ആണ്. അതിന് ഞാൻ അതിനൊരു ഉദാഹരണം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആനകൾ നടക്കുമ്പോൾ എന്താണ്, ആനക്കുട്ടി എപ്പോഴും സെന്ററിലായിട്ട് നടക്കുക, അല്ലെ? കാരണം ആനകൾ എപ്പോഴും ആ ആനക്കുട്ടീനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ആനക്കുട്ടി അല്ലെങ്കിൽ എന്താ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, പുലി അത് സാധനങ്ങളൊക്കെ പിടിച്ചോണ്ട് പോയത്. അപ്പൊ എന്താണ്, ആനകൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട്. അതാണ് അസോസിയേഷന്, ഭക്തിയുടെ അസോസിയേഷന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ തിരിഞ്ഞു പോകുമ്പോൾ തന്നെ നമ്മൾ അസോസിയേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട്
അവരായിട്ട് കണക്ട് ചെയ്യും. നമുക്ക് പല സംശയങ്ങൾ ഉണ്ടാവും, പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാനിത് ചെയ്യുന്ന എന്തിനാണ്, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. അല്ലെങ്കിൽ ഭക്തിയിലേക്ക് ചെയ്യേണ്ട രീതികൾ അവർ കൂടുതൽ കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അതിന് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു അസോസിയേഷൻ, പ്രഭുപാദ സ്വാമി സ്വപ്നം കണ്ടിട്ടുള്ള കാര്യം അത് തന്നെയാണ്, അസോസിയേഷൻ, ഒരു ഗ്രൂപ്പ്. നമ്മളിപ്പോ ക്ലാസ് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് മനസ്സിലാക്കി ഭക്തിയിലേക്ക് ഉയരാൻ ശ്രമിക്കും. ഇതിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ, അസോസിയേഷൻ ഡിസ്കണക്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് പലതരം പ്രശ്നങ്ങൾ, ഞാൻ പറഞ്ഞ ആനക്കുട്ടി പുറത്തേക്ക് പോണ പോലെയാണ്. പിന്നെ എന്ത് സംഭവിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ആ അവസ്ഥയാണ്. അപ്പൊ നമുക്ക് അത്രയും വളരെ അപൂർവമായിട്ട് കിട്ടുന്നതാണ് ഭഗവാന്റെ കരുണ. അത് കിട്ടിയിട്ടുണ്ടെന്ന് എപ്പോഴും നമ്മൾ ചിന്തിക്കുക. പിന്നെ അറിവും പരിത്യാഗവും ആവശ്യമാണോ? നോ, ഇതൊരു മുൻവ്യവസ്ഥയില്ല. കാരണം ഇതിലധികം ഹൃദയത്തിന്റെ കഠിനവും വികാരരഹിതവുമാകുന്നു. കാരണം പിന്നെന്ന് പറഞ്ഞത്, നമുക്ക് ശരിക്കും പറഞ്ഞ അറിവും പരിത്യാഗവും ആവശ്യമാണോ? നോ, ഇതൊരു മുൻവ്യവസ്ഥയല്ല. കാരണം ഇതിലധികവും ഹൃദയത്തെ കഠിനവും വികാരരഹിതവുമാക്കുന്നു. കാരണം പിന്നെ നമ്മൾ അറിവ് പരിത്യാഗം ഇത് ആവശ്യമാണ്. ഭക്തിയിലേക്ക് കടക്കുമ്പോ ഇതിന് മുൻവ്യവസ്ഥയില്ല എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ഭക്തിയിൽ കടക്കുമ്പോ നമുക്ക് പരിത്യാഗമല്ല വേണ്ടത്. നമുക്ക് ക്ലിയർ കട്ട് നമ്മൾ പറയുന്നുണ്ട്. നമുക്ക് എന്താണ്, നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒരു വേണ്ടാന്ന് വെക്കാൻ എന്തൊരു കാര്യം വളരെ ബുദ്ധിമുട്ടാണ്, വേണമെന്ന് വെക്കാൻ വളരെ ഈസിയാണ്. അതെപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണം. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞ വേണമെന്ന് വെക്കുന്നതാണ്, നമ്മൾ ഡൈവേർട്ട് ചെയ്യുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. നമ്മൾക്ക് ഭഗവാനിൽ ആകർഷണം നമ്മൾ കൊണ്ടുവരുന്നത്, ഇന്ദ്രിയങ്ങളെ പരിത്യാഗമല്ല നമ്മൾ ചെയ്യുന്നത്. അറിവും നമ്മൾ എന്തിനാണ്, ഭഗവാൻ അറിയാൻ വേണ്ടിയാണ്. അല്ലാതെ നമ്മൾ കുറെ ഗ്രന്ഥങ്ങൾ വായിച്ചോ അല്ലെങ്കിൽ നമുക്ക് സത്യം എന്താണെന്നോ മനസ്സിലാക്കിയിട്ടോ അല്ല, പരിപൂർണത എത്തുന്നില്ല. ഇത് രണ്ടും തെറ്റെന്നല്ല പറയുന്നത്, ഇതല്ല ഭക്തി എന്നാണ് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ഇത് ഒരു മുൻവ്യവസ്ഥയല്ല. കാരണം ഇതിനധികം ഹൃദയത്തെ കഠിനവും വികാരരഹിതവുമാക്കുന്നു. അപ്പൊ എന്താണ്, നമുക്ക് എല്ലാതും വേണ്ടാന്ന് വെച്ച് പോയി കഴിഞ്ഞാല് ശരിക്കും ഭക്തി എന്ന് പറയുമ്പോൾ ഒരു അത്രയും ഹൃദയത്തിന്റെ എന്താ പറയാ, ഹൃദയം വളരെ സിംപ്ലിഫൈ ആയിക്കൊണ്ടിരിക്കും നമ്മള്. കാരണം നമ്മൾ ഭക്തന്മാരെ ശ്രദ്ധിച്ചാൽ പറഞ്ഞാൽ അവർക്ക് മറ്റുള്ളവർ വിഷമിക്കുമ്പോൾ ഉള്ളിൽ അറിയാതെ വിഷമവും വരും. അതാണ് ഭക്തന്മാർ. അപ്പൊ എന്താണ്, മറ്റേത് പറയുമ്പോൾ അല്ലാതെ വേണ്ടാന്ന് വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഹൃദയം കൂടുതൽ കാഠിന്യമായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ പരിത്യാഗമല്ല നമുക്ക് വേണ്ടത്, നമുക്ക് എന്താണ് ആകർഷണമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഇന്ദ്രിയങ്ങളെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുക. അതാണ് ശരിക്കും എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഭക്തിയിലേക്ക് ചെയ്യേണ്ടത്. അതാണ് അടുത്തത്. മുന്നേറാൻ യോഗ്യതയുള്ള ഗ്രേഡുകൾ. VSB സേവനത്തിൽ ശാസ്ത്രത്തിന്റെയും ഗുരുവിന്റെ പ്രചോദനം കൊണ്ടാണ് അതിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശ്വാസം, അറിവും യോഗ്യതയും നിർണ്ണയിക്കുന്നത്. VSB എന്താണ് ഞാൻ നോക്കിയിട്ട് പറയാം. VSB സേവനത്തിൽ ശാസ്ത്രത്തിന്റെയും ഗുരുവിന്റെ പ്രചോദനം കൊണ്ടാണ്. അതിനാൽ വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വിശ്വാസം, അറിവും യോഗ്യതയും വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വിശ്വാസവും അറിവും യോഗ്യത നിർണ്ണയിക്കുന്നു. അപ്പൊ നമുക്കറിയാം, ഭഗവാനെ സേവിക്കണമെങ്കിൽ രണ്ടല്ല 3 കാര്യങ്ങൾ നമുക്കറിയാം. ശാസ്ത്രം, ഗുരു, പിന്നെ അതുപോലെ സാധു. ഇതാണ് നമുക്ക് മാസ്റ്റർ. അപ്പൊ ശാസ്ത്രത്തിന്റെയും ഗുരുവിന്റെയും പ്രചോദനം നമ്മൾ എന്താണ്, ഒരു ഭക്തിയിലേക്ക് നമുക്ക് വേണം. അസോസിയേഷൻ മസ്റ്റ് ആണ്, മനസ്സിലായി. അസോസിയേഷൻ ആണ് തെറ്റുകൾ പറഞ്ഞു തന്നെയാണ്. ഗുരു അല്ലെങ്കിൽ ശാസ്ത്രം എന്ന് പറഞ്ഞ സത്യമാണ്. ഇത് നമുക്ക് മാറ്റാൻ പറ്റില്ല. ഗുരു സത്യം കണ്ട വ്യക്തിയാണ്, ശാസ്ത്രമാണ് സത്യവുമാണ്. ഈ 3 കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് നമ്മൾ യോഗ്യതകൾ എന്ന് പറയുന്നത്. യോഗ്യതയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ വേണം. ആദ്യം തന്നെ പറഞ്ഞത് നമ്മൾ കനിഷ്ക ലെവലിലാണ്. ഈ കനിഷ്ക ലെവല് പല ലെവലുകളുണ്ട്. അതിൽ നിന്ന് നമ്മൾ പതുക്കെ എന്താ ചെയ്യേണ്ടത്, നമ്മൾ കൃഷ്ണനിലുള്ള ആകർഷണം നമ്മൾ വളർത്തിയെടുക്കണം. അതിന് പല മെത്തേഡുകളുണ്ട്. നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു കാര്യം, അതിന് പ്രത്യേകിച്ച് പരിത്യാഗമോ അറിവോ അതിന്റെ ആവശ്യമില്ല. എന്നാൽ അതുണ്ടായാൽ നല്ലതുമാണ്. അത് നമ്മൾ പരിത്യാഗം എന്ന് പറയുമ്പോ പരിത്യാഗം അല്ല അവിടെ സംഭവിക്കുന്നത്. നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്തത് എന്ന് പറയുമ്പോൾ മുന്നേറാനുള്ള യോഗ്യതയുടെ ഗ്രേഡുകൾ. നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു ഗുരുവിനെ സമീപിച്ചിരിക്കണം. അതാണ് നമ്മൾ ഇനീഷ്യേഷൻ അല്ലെങ്കിൽ ദീക്ഷ ചടങ്ങ് എന്ന് പറയുന്നത്. അതിൽ കൂടെ 2 കാര്യങ്ങൾ നമ്മൾ പെർമനന്റ് ആവും. കാരണം ശാസ്ത്രങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം, അങ്ങനെ ഒരു കമ്പൽസറി വരുന്നു. രണ്ടാമത് ഗുരുവിനെ നമ്മൾ ആശ്രയിച്ചിരിക്കണം.
പിന്നീട്. അപ്പൊ നമുക്ക് ഗുരു, സാധു, ശാസ്ത്ര, ഈ 3 കാര്യങ്ങൾ അവിടെ കണക്ട്. ഈ 3 കാര്യങ്ങളാണ് കൃഷ്ണാവബോധത്തിൽ നടക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഗുരു, സാധു, ശാസ്ത്ര. ഗുരു വേണം, ഗുരുവിനെ നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്, ശാസ്ത്രങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്, സാധു സംഘം, ഭക്തന്മാരുള്ള സംഘം. ഇത് 3 ഉണ്ടായാലോ നമ്മൾ ഭക്തിയിലേക്കുള്ള യോഗ്യത ആയി എന്ന് പറയുന്നു. അതാണ് ഇനിഷ്യേഷൻ എന്ന് പറയുന്നതിന്റെ കാര്യം. യോഗ്യത മാത്രമാണ് നമുക്ക് അപ്പം ലഭിക്കുന്നത്. ഇംഗ്ലീഷിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭക്തമാർഗത്തിലെ മുന്നേറ്റത്തിന്റെ തടസ്സങ്ങൾ. ഇനി ഭക്തിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ആത്മീയമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മളെ നിയമങ്ങളും അതേപോലെ തന്നെ നാമജപം, അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങളിൽ ഒന്നും മുടക്ക് വരാൻ നമ്മളെ കൊണ്ട് ചെയ്യാതിരിക്കുക. അതൊരു മസ്റ്റ്. എന്തായാലും ദൃഢനിശ്ചയം, സതതം കീർത്തിയന്തോമ യഥഞ്ജസ്ത ദൃഢ വൃദ്ധ എന്നുള്ള മനസ്സിൽ എപ്പോഴും ഭഗവാനെ കീർത്തിക്കണം ദൃഢനിശ്ചയത്തോടുകൂടി. അത് നമ്മളെ മൈൻഡിൽ ഉണ്ടായിരിക്കണം, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിൽ സാധാരണ രീതിയിൽ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ മുക്തിയിലേക്ക് മുന്നേറുമ്പോ ആഗ്രഹങ്ങൾ, ഭുക്തിയും മുക്തിയും നിരസിക്കുന്ന ഉദാഹരണങ്ങൾ. തന്റെ ഭക്തൻ എല്ലാ വിമോചനവും നിരസിക്കുകയും സേവനം മാത്രം ആഗ്രഹിക്കുന്നു. ഭക്തന്മാർ എല്ലാ വിമോചനവും നിരസിക്കുകയും സേവനം മാത്രം ആഗ്രഹിക്കുന്നു. പിന്നെ ഇവിടെ നമ്മൾ സാധാരണ നമ്മൾക്ക് ഭക്തി എന്ന് പറയുമ്പോൾ അതിൽ ജനറലായിട്ട് ആഗ്രഹത്തെ ഭുക്തി എന്ന് പറയുമ്പോ ശരിക്കും ഭൗതികവാദികളെയാണ് ഭുക്തി എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിലനിർത്തും. അതിൽ നമുക്ക് പല ആഗ്രഹങ്ങളുണ്ട് അല്ലെ, പലതും കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മുക്തിയും അത് തന്നെയാണ്. മുക്തി തന്നെ പറയുന്നത് പലതരം മുക്തികളെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഇത് രണ്ടുമല്ലാത്തൊരവസ്ഥയാണ് സ്നേഹം അല്ലെ. പ്രേമം എന്ന് പറഞ്ഞ ആഗ്രഹത്തിന് അവിടെ സ്ഥാനമില്ല. നമുക്ക് ആഗ്രഹമില്ല അവിടെ, മനസ്സിലെ. അത് നമ്മളെ പാർട്ടാണ്. ഭക്തി എന്ന് പറയുമ്പോ അത് പാർട്ടാണ്, അതിൽ ആഗ്രഹമല്ല, മനസ്സിലേ. ഒരു അമ്മ മകനെ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആഗ്രഹം അല്ലെങ്കിൽ മകന്റെ ആഗ്രഹം അല്ല അവിടെ നടക്കുന്നത്. അത് അവരെ പാർട്ടാണ്. അതാണ് ഭക്തിയും അതിലെ മുക്തിയും തമ്മിലുള്ള വ്യത്യാസം. ഭുക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, മുക്തി എന്ന് പറയുമ്പോൾ തന്നെ ആത്മീയമായിട്ടുള്ള ആഗ്രഹങ്ങൾ, മനസ്സിലായി. രണ്ടും തന്നെയാണ്. അപ്പോഴും അവിടെ കടന്നിട്ട് ഭക്തിയിലേക്ക് അപ്പോഴും നമ്മൾ കടന്നിട്ടില്ല. പിന്നെ അപ്പൊ മുക്തിയും നിരസിക്കുന്ന ഉദാഹരണങ്ങൾ. മുക്തിയും വേണ്ട, ഭക്തിയും വേണ്ട. എന്റെ ഭക്തൻ എല്ലാ വിമോചനവും നിരസിക്കുകയും സേവനം മാത്രം ആഗ്രഹിക്കുന്നു. അതാണ് പറഞ്ഞത്. ഈ ഭുക്തിയും ഇല്ല, മുക്തി ഇല്ലാത്ത ഒരവസ്ഥ. നമുക്ക് ആഗ്രഹം എന്ന് പറയുമ്പോ മുക്തി എന്ന് പറഞ്ഞാലും നമ്മുടെ ആഗ്രഹം എന്നാണ്. സിദ്ധികൾ കിട്ടാൻ എന്ന് പറഞ്ഞാലും അത് ഫിസിക്കലായിട്ട് കിട്ടുന്ന കാര്യമല്ല അല്ലെ. നമുക്കൊരു സിദ്ധികളെ പറ്റി നമ്മൾ പറഞ്ഞു തന്നു, പലതരം സിദ്ധികൾ. അത് നമുക്ക് ഫിസിക്കലായിട്ട് കിട്ടൂല, പഠിച്ചുകൊണ്ട് കിട്ടൂല. അതിന് ആത്മീയമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്തേ പറ്റുള്ളൂ അല്ലെ. അപ്പൊ അങ്ങനെ അതേപോലെ തന്നെ മുക്തിയാണെങ്കിലും നമുക്ക് കിട്ടൂല. അതിന് കുറെ കാര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. പലതരം സാധനങ്ങളൊക്കെ അതിന് ആവശ്യമാണ്. അങ്ങനെ ശരീരത്തിനെ മനസ്സിനെ കേന്ദ്രീകരിച്ചാലോ നമ്മ മുക്തിപഥത്തിലേക്കോ അല്ലെങ്കിൽ അതേപോലെ തന്നെ നെക്സ്റ്റ് ഇതുപോലെ തന്നെ സിദ്ധന്മാരെ അവസ്ഥ, സിദ്ധി ഒക്കെ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഭുക്തി എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ പലതരം ആഗ്രഹങ്ങളുണ്ട്. ഇപ്പൊ വീട് വാങ്ങിക്കണം, കാർ വാങ്ങിക്കണം, ബംഗ്ലാവ് പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം, അങ്ങനെ ചെയ്യണം. അതിനും കുറെ വർക്കുകൾ അവർ ചെയ്യണം, അല്ലാണ്ട് കിട്ടൂല. രണ്ടിനും വർക്കുണ്ട്. ഭുക്തിക്കായാലും മുക്തിക്കായാലും വർക്ക് ചെയ്യണം. മുക്തി ചെയ്യുന്നത് വേറൊരു തലത്തിൽ ചെയ്യണം, ഭുക്തി ചെയ്യുന്നത് വേറൊരു തലത്തിൽ. രണ്ടും രണ്ട് തലമാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതല്ലാത്തതാണ് ഭക്തി. മുക്തി, ഭുക്തി, ഭക്തി, അങ്ങനെ 3 കാര്യങ്ങളുണ്ട്. നമ്മ പറയുന്നത് ഭക്തിയുടെ കാര്യങ്ങളാണ്. അപ്പൊ അതെന്ന് പറഞ്ഞ ഭക്തി എന്ന് പറയുമ്പോ ആ വ്യക്തി എന്ന് പറയുന്നത് അവൻ ഭക്തൻ എല്ലാ വിമോചനവും നിരസിക്കുകയും സേവനം മാത്രം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അവന് വേറൊന്നുമില്ല, ഭുക്തിയും വേണ്ട, മുക്തിയും വേണ്ട. അവൻ എന്താണ്, ഭഗവാനോടുള്ള സേവനം മാത്രം. അമ്മ മകനോടുള്ള സ്നേഹം പോലെ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനത്തെ ഉള്ള ആ സ്നേഹം, ലവ്, ആ ലവിന്റെ പ്രേമത്തിന്റെ ഡെഫിനിഷൻ ആണ്. വേറെ ഒന്നും അവർക്ക് തോന്നില്ല, വേറെ അതിന്റെ ഒരു ഇന്ററാക്ഷൻ ഇല്ല, മനസ്സിലായി. നല്ല രീതിയിലുള്ള സ്നേഹിക്കുന്ന കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും, പെൺകുട്ടികൾ അങ്ങോട്ടും, അവർ അങ്ങനത്തെ ഒരു അറ്റാച്ച്മെന്റ് വന്നു കഴിഞ്ഞാൽ വേറെ തലത്തിലേക്ക് മാറിപ്പോകുന്നു, മനസ്സിലായി. എന്ന് പറഞ്ഞ പോലെ സേവനം ആഗ്രഹിക്കുക, ഭഗവാന്റെ സേവനം മാത്രം ആഗ്രഹിക്കുക.
പ്രേതങ്ങളായും മന്ത്രവാദികളായും രൂപ ഗോസ്വാമി താരതമ്യം ചെയ്യുന്നു. അതിനൊരു കമ്പാരിസൺ ആണ്. പേരിന് എന്തിട്ടു കൈബിൾ എന്റെ പ്രേതങ്ങളും മന്ത്രവാദികളുമായി രൂപ ഗോസ്വാമി താരതമ്യം ചെയ്യുന്നു. അത് നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പൊ എന്താണ് ഈ മുക്തിയൊക്കെ അതാണ് അതിനോട് കമ്പാരിസൺ ചെയ്യുന്നത്. കൈകൾ കൂപ്പി എന്റെ വാദ്യം നിൽക്കണമെന്ന് മോശം ഞാൻ നിരസിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്തിയിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ മുക്തി നമ്മളെ വന്ന് കൈകൂപ്പി നിൽക്കുന്ന പറഞ്ഞത്. നിനക്ക് ഞാൻ ഇത് തരാം നീ ഇത് വിട്ടിട്ട് മുക്തിയിലേക്ക് കടക്കാൻ പറയുന്നു. കാരണം നമ്മളെ ലെവൽ ഉയരുന്നതിനനുസരിച്ച് ഇപ്പൊ IAS ഓഫീസർക്ക് സിമ്പിൾ ആയിട്ട് പറയാം, IAS കഴിഞ്ഞ വ്യക്തിക്ക് ഒരു പിയൂണായിട്ട് ജോലി വേണമെന്ന് അവർ വന്ന് ചോദിക്കും അല്ലെ. ഒരു സെക്കൻഡ്, ഞാനൊന്ന് ഒരു കോൾ വന്നു, ഒരു സെക്കൻഡ് കേട്ടോ. കൃഷ്ണ. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞത് മുക്തി, അതായത് ഭക്തിയിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ മുക്തി നമ്മളെ പിറകിൽ വരുന്ന പറഞ്ഞത്. കാരണം നമ്മൾ ആ ലെവലിൽ എത്തുമ്പോൾ ഞാൻ പറഞ്ഞ IAS ഓഫീസർക്ക് ഒരു സിമ്പിൾ ആയിട്ട് പറഞ്ഞ ജോലി കിട്ടുന്ന പോലെയാണ്, മനസ്സിലായി, അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക്. അപ്പൊ അതൊന്നും പിന്നെ ശ്രദ്ധിക്കില്ല. ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മുക്തിയൊക്കെ നമ്മളെ പിറകിൽ നിൽക്കുന്ന പറയുന്നത്. വിട്ടുമാറാത്ത വിശ്വാസവും ഭക്തിയും മാത്രമാണ് എനിക്ക് വേണ്ടത്. കാരണം ഒരു ഭക്തൻ എപ്പോഴും എന്താണ് ചിന്തിക്കുന്നത്, ഒരിക്കലും എന്റെ വിശ്വാസം അല്ലെ ഭക്തി മാത്രമായിരിക്കും ആ ഭക്തൻ ചിന്തിക്കുന്നത്. ഭഗവാൻ ചൈതന്യ പ്രഭു, എനിക്ക് സമ്പത്ത് വേണ്ട, അനുയായികൾ വേണ്ട. അപ്പൊ അതാണ് ആ ഒരു ചൈതന്യ പ്രഭു പ്രാർത്ഥിക്കുന്നത്, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞത്. അതായത് എനിക്ക് ഒരു അനുയായികളോ ഒന്നും വേണ്ട, കാരണം അത്ര അനുയായികള് ചൈതന്യ മഹാപ്രഭുവിനുണ്ടായിരുന്നു. അതേപോലെ തന്നെ ധനം, എല്ലാത്തിനും വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന ധനം എല്ലാതും ഉണ്ടായിരുന്നു. ഇതൊന്നും എനിക്ക് വേണ്ട, അങ്ങയുടെ രേഷ്മ ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. അങ്ങയുടെ സേവനം അത് മാത്രം ആഗ്രഹിക്കുക. ഭഗവാൻ കപിലൻ എന്റെ ഭക്തർ എന്റെ സൗന്ദര്യത്തിൽ ആകർഷിക്കപ്പെടും, ഞാൻ അവർക്ക് പ്രത്യേകമായി വാസസ്ഥലം നൽകുന്നു. അപ്പൊ കപിലദേവനും അതാ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, എന്റെ ഭക്തൻ ഭഗവാന്റെ സൗന്ദര്യത്തിൽ, അപ്പൊ പല രീതിയിൽ വർണ്ണിക്കുന്നു മാത്രമേ ഉള്ളൂ. ഭഗവാനോടുള്ള ആകർഷണം മറ്റൊന്നിനോടും അല്ല. ഭഗവാനെ മദനമോഹൻ എന്ന് പറഞ്ഞത് അത് തന്നെയാണല്ലോ, നമുക്കറിയാം. ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാൻ അല്ലാതെ വേറൊന്നുമില്ല. നമുക്ക് അതുപോലെ തന്നെ ഗോപികന്മാരെ കഥകൾ അറിയാം അല്ലെ, വിപ്രലംബ ഭാവം അല്ലെ. അതായത് ഭഗവാനെ കിട്ടാ എന്ന് മാത്രം ആരാഗ്രഹിക്കുന്നുള്ളൂ, ഗോപികന്മാരെ ആഗ്രഹിക്കുന്നു. അതാണ് ആ ലെവലാണ് ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് രാധാറാണിയാണ് ഏറ്റവും വലിയ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധാറാണിയുടെ ലെവലിൽ എത്താന്നാണ് പറഞ്ഞത്. ഗോപികുമാരുടെ ലെവലിൽ തന്നെ പറയുമ്പോൾ എന്താ പറയുന്നത്, പ്രേമഭക്തിയാണ് അല്ലെ. അവർക്ക് എന്താ സംഭവിക്കുന്നത്, ഭഗവാൻ ഏത് സമയത്തും ഭഗവാൻ വേണം. അപ്പൊ ആ ഭാവത്തെ പറയുന്നത് വിപ്രലംബ ഭാവം എന്നാണ് അതിനെ പറയാ. അതെന്ന് പറയുന്നത് ഭഗവാനെ ഭഗവാനെ അങ്ങോട്ട് കുറച്ചു നേരം ലഭിക്കും, എന്നിട്ട് ഭഗവാനെ കാണില്ല. അപ്പൊ എന്താണ്, അപ്പൊ കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ. അല്ല വേറൊരു രീതി പറഞ്ഞു നമുക്ക് ആ അനുഭവത്തെ പറ്റി പറയുമ്പോൾ
എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി നമ്മളെ കാണാൻ വരുന്നു. ആ കാണാൻ വരുന്ന ശേഷം കാണാൻ വരുന്ന വരെയുള്ള നമ്മുടെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം ഉണ്ടല്ല, ഒരു തീർവ് കണ്ടു കഴിഞ്ഞാൽ ഇല്ല, മനസ്സിലായി? അതേപോലെ നമ്മൾ വിട്ടു പിരിഞ്ഞു പോകണമെന്നേക്കുക. വിട്ടു പിരിഞ്ഞു പോകുമ്പോൾ നമുക്കൊരു വികാരം ഉണ്ടാവും, മനസ്സിലായി? ഇതാണ് ഏറ്റവും വലിയ ഭാവം എന്ന് പറയുന്നത്. അത് പ്രേമത്തിന്റെ ഏറ്റവും വലിയ ഭാവം. അതാണ് അവര് അനുഭവിക്കുന്നത്. ആര്? ഗോപികന്മാരെ അനുഭവിക്കുന്നത്. അവരെന്താ? അവരിങ്ങനെ ഭഗവാനെ പറ്റി ചിന്തിച്ചു കൊണ്ടേയിരിക്കണം. അതിലാണ് അവർ ജീവിതം ചെയ്യുന്നത്. അതാണ് പ്രേമത്തിന്റെ ഏറ്റവും ടോപ്പ് ലെവൽ എന്ന് പറയുന്നത്. അതാണ്. അതായത് അവര് ഭഗവാനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കും. അവര് ഇവരുടെ ലീലകൾ ആടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭഗവാൻ അപ്രത്യക്ഷമാവും. അങ്ങനെ അവരെ വിഷമിച്ചിട്ട് ചെന്നിട്ട് നാരായണനോട് തന്നെ, അത് ഭഗവാന്റെ ചതുർഭുജ രൂപമായിട്ടുള്ള നാരായണനോട് ചെന്ന് തന്നെ അവർ പ്രാർത്ഥിക്കണം, എന്റെ ഭഗവാനെ കണ്ടോന്ന് ചോദിക്കണം. ആ ഒരു ഭാവം ഉണ്ടല്ല, ആ ഭാവത്തെ പറ്റിയാണ് പറഞ്ഞത്. അതിന് ഭഗവാനോടുള്ള അത്ര ആകർഷണ സൗന്ദര്യം മാത്രമല്ല, നമുക്കറിയാം എല്ലാ 6 ഐശ്വര്യങ്ങളുടെയും സമ്പൂർണമാണ് ഭഗവാൻ. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ, അത് മനസ്സിലായ വ്യക്തിക്ക് പിന്നെ വേറൊന്നിനോടും ആഗ്രഹം ഉണ്ടാവില്ല. അതാണ് ഭക്തി എന്ന് പറഞ്ഞത്. ഇതാണ് ഭക്തിയുടെ ആ മുന്നേറ്റത്തിൽ വരുന്നത്. അപ്പൊ ചില സമയത്ത് മുക്തിയും ഇതൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ പിറകിലേക്ക് പോകാനുള്ള സാധ്യത. അത് ഉയർന്ന ലെവലിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ ചെയ്യുന്നില്ല, നമ്മുടെ രീതിയിലൊന്നും നമുക്ക് ചിന്തിക്കണം. പക്ഷെ ഇതൊക്കെ സത്യമാണ്. അത് മാത്രം നമ്മൾ മനസ്സിലാക്കി തരാം. അപ്പൊ മുക്തിയില് ആഗ്രഹം എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ട് ആഗ്രഹം എന്ന് പറയുമ്പോൾ മുക്തിയും ഭുക്തിയാണ്. അതിൽ ഭക്തി എന്നുള്ള ഇതിന് സ്ഥാനമില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാണ്. മുക്തിക്കും ഭുക്തിക്കും വേണ്ടിയാണ് നമ്മൾ ആഗ്രഹം. നമ്മൾ കഴിഞ്ഞതിലൊക്കെ പറഞ്ഞത് അത് ആഗ്രഹങ്ങളാണ്. പക്ഷെ ഇത് രണ്ടുമില്ലാത്ത ഒരു അവസ്ഥയാണ് ഭക്തി. ഇംഗ്ലീഷിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ. വൈകുണ്ഠ വാസസ്ഥലം പോലും വിമോചനത്തിലുള്ള എല്ലാ ആഗ്രഹവും വൃന്ദാവനത്തിലെ ഭക്തന്മാർ നിരസിക്കുന്നു. അപ്പൊ ഭക്തിയിലേക്ക് ഉയർന്നു വരുമ്പോൾ വൈകുണ്ഠത്തെ പോലെ സ്ഥലം പോലും അവര്, വൈകുണ്ഠം എന്നും പറഞ്ഞാല് ദുഃഖമില്ലാത്ത സ്ഥലമാണ് അല്ലെ, ഭഗവാന്റെ ലോകം തന്നെയാണ്. അവിടെ തന്നെയുള്ള അവിടെ വാസിക്കാൻ, അത് വാസസ്ഥലം, അതടക്കം ആര്? വൃന്ദാവന വാസികൾ അല്ലെങ്കിൽ ഭക്തന്മാർ നിരസിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ മുക്തി ഒന്നും അവർക്ക് ആവശ്യമില്ല. ഭക്തന്മാർ നമ്മളെ രീതിയിൽ ജനറൽ ആയിട്ട് വിചാരിക്കല്ലേ, നമുക്ക് കുറച്ച് സമാധാനം കിട്ടിയാൽ മതി വിചാരിക്കും. ഇത് സമാധാനം ഒന്നല്ല ഈ ലെവല്, നമ്മൾ അത് മനസ്സിലാക്കണം. ഇത് എന്ന് പറഞ്ഞാൽ പരമമായിട്ടുള്ള ഭക്തിയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അത് തന്നെ മുക്തിയെ തന്നെ നമുക്കറിയാം, മുക്തി തന്നെ 5 എണ്ണം പറഞ്ഞിട്ടുണ്ട്. ഭഗവാനുമായിട്ട് ഒന്നായി തീരുന്ന സായുജ്യ മുക്തി, ഒരേ ഗ്രഹത്തിൽ ജീവിക്കുക അല്ലെ, സാലോക്യം, പിന്നെ അതേ ശരീര സാരൂപ്യം, പിന്നെ ഭഗവാന്റെ അതേ ഐശ്വര്യം, അതാണ് സാരൂപ്യം എന്ന് പറഞ്ഞത് അല്ലെ. ഭഗവാന്റെ നിരന്തരമായിട്ടുള്ള കൂടക്കാഴ്ച, ഇത് എന്താണ്? ഇത്രയും സൃഷ്ടികൾ, അതായത് സാമീപ്യം, സാരൂപ്യം, സാലോക്യം, ശ്രാഷ്ട്യം, പിന്നെ സായുജ്യം. അങ്ങനെ 5 തരം മുക്തികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ 5 തരം മുക്തികളും ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. അവന് എന്താണ്? ആ ഭക്തൻ എന്താണ്? ഭഗവാൻ ഇല്ലാതെ വേറൊന്നും കണ്ണിൽ കാണില്ല. ഇപ്പൊ നമുക്കറിയാം പല രീതിയിലുള്ള, ഇപ്പൊ ചെറിയ കുട്ടി ചിലവർക്ക് എന്ന് പറഞ്ഞാൽ അത്ര അട്രാക്ഷൻ, അത് മാത്രമേ അവർ കാണുള്ളൂ, വേറൊന്നും കാണില്ല. ഫിസിക്കലായിട്ട് നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചാൽ അറിയാം, ചിലവർക്ക് എന്തെങ്കിലും ഒരു വസ്തുവിനോട് അറ്റാച്ച്മെന്റ് വന്നു കഴിഞ്ഞു, വ്യക്തിനോടോ അല്ലെങ്കിൽ വസ്തുവിനോടോ എന്താണെങ്കിലും പോട്ടെ, ഒരു അറ്റാച്ച്മെന്റ് വന്നു കഴിഞ്ഞാൽ വേറൊന്നും അവരെ കണ്ണിൽ കാണില്ല, അത് മാത്രം അവരെ കണ്ണിൽ കാണാം. ഇത് തന്നെയാണ് ഭക്തിയിൽ സംഭവിക്കുന്നത്. പിന്നെ ഒന്നും കാണുന്നില്ല അവര് അതിന്റെ അപ്പുറത്തേക്ക്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം, രാസലീലകൾ നടക്കുമ്പോൾ ഇവർക്ക്, അതായത് ഗോപികന്മാർക്ക് ഭർത്താക്കന്മാർ അവരൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും അവരെ സംഭവിക്കുന്ന കാര്യങ്ങളല്ല. കാരണം ഭഗവാനായിട്ടുള്ള അത്രയും ഒരു അട്രാക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകം തന്നെ നമുക്ക് സബ്ജക്റ്റ് അല്ലാതെ വരുന്ന ഒരു അവസ്ഥ. അതിൽ മുക്തി കൊണ്ടുവന്നാലും ഭുക്തി കൊണ്ടുവന്നാലും ഭക്തി കൊണ്ടുവന്നാലും ഒന്നല്ല, പ്രേമത്തിനാണ് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതാണ് ഭക്തിയുടെ പല ലെവലിനെ പറ്റി പറഞ്ഞു പോണാണ് അതൊക്കെ. ഓക്കെ, സെയിം തന്നെ. പിന്നെ ഭക്തിയുദ്ധ സേവനം എല്ലാ വിമോചനത്തെയും, അതിൽ പറയുന്നത് റെഫറൻസ് ഓഫ് ദി ഡിവോട്ടീസ് റിജക്റ്റിംഗ് ദ ഭുക്തി ആൻഡ് മുക്തി. അപ്പൊ ഇതിൽ പറയുന്നത് നമ്മൾ എന്താണ്? ഭക്തിയിലേക്ക് കടക്കുമ്പോൾ എന്താണ്? നമ്മളെല്ലാ ലിബറേഷൻ അല്ലെ, എല്ലാത്തിൽ നിന്നും മോചനാണ്. അല്ലാണ്ട് ഭുക്തിയിൽ നിന്ന് മുക്തിയും പിടിച്ചു നിർത്താനും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
അത് പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ് അതില്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഒരു ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാത്തിനെയും മറികടക്കാണെന്ന് പറയുന്നത്. ഏതിന്? ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, റിജക്ഷൻ ഓഫ് ഡിവോട്ടീസ്, റെഫറൻസ് ഓഫ് ഡിവോഴ്സ് റിജക്ട് ചെയ്യുന്ന മുക്തി. അതായത് മുക്തിയും മുക്തിയും അവർ ആഗ്രഹിക്കുന്നില്ല. രണ്ടാമത്തെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, രണ്ടാം പോയിന്റിലേക്ക് കടക്കുമ്പോൾ ഒരു ഡിവോട്ടി, അതായത് വൃന്ദാവനത്തിന്റെ ഡിവോട്ടി, അവരെന്താണ് പറയുന്നത്? അവര് വൈകുണ്ഠം പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. മുക്തിയിലെ ഫസ്റ്റ് ലെവലാണ് വൈകുണ്ഠം. നമുക്കറിയാം വൈകുണ്ഠ ലോകത്തിലേക്ക് കടക്കാന്ന് പറയുമ്പോൾ അതെന്താണ്, നമ്മൾ ഭൗതികയിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞ് നമ്മൾ മുക്താത്മാവായി കഴിഞ്ഞ് അവിടെ എത്തുമ്പിക്കും അവര് ആ മുക്താത്മാക്കളുടെ ലെവലിൽ പോലല്ല ആഗ്രഹിക്കുന്നത്, അതിന്റെ അപ്പുറത്ത്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളെ ഭക്തിയുടെ ലെവലുകൾ ഒന്നൊന്ന് ആലോചിച്ചു. എത്രയെല്ലാം കാര്യങ്ങളുമാണ് നമ്മളെ ആത്മീയ ഗ്രന്ഥങ്ങളിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ജനറലായിട്ട് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാല് നമുക്കറിയാം 14 ലോകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ഒരേ ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. പല കാര്യങ്ങൾ പുണ്യപ്രവർത്തനങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഒരേ ലോകങ്ങളിലേക്ക് കടക്കാൻ പറ്റും. നമുക്കറിയാം, മുകളിലേക്ക് പോണ ലോകം, ജനകലോകായാലും തമലോകാണെങ്കിലും സ്വർഗലോകാണെങ്കിലും ബ്രഹ്മലോകാണ്, ആ ലോകത്തിലേക്ക് കടക്കും. അവിടെ ആനന്ദം തന്നെയുണ്ട്, അതിനൊരു സംശയമില്ല. അതിന് അവിടുത്തെ രീതിയിലുള്ള കാര്യങ്ങൾ അനുഭവിക്കാനുള്ള ആനന്ദത്തിന്റെ കാര്യങ്ങൾ അവിടെയുണ്ട്. ഒരേ ലോകത്തിലേക്ക് പോകുമ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും കൂടുതൽ നമുക്ക് ചെയ്യാനും കഴിയും. അതിനൊക്കെ ഒരു സംശയമില്ല. അത് ആ തലങ്ങളിലേക്ക് നമ്മൾ കടക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് വിടുമ്പോൾ മാത്രമാണ് നമ്മൾ മുക്തതലത്തിലേക്ക് കടക്കുന്നത്. ആ മുക്തതലത്തിലേക്ക് കടക്കുമ്പോഴും അവിടെയും പിന്നെ അനേകായിരം വൈകുണ്ഠ ലോകങ്ങൾ, ഒരു ലോകമല്ല, വൈകുണ്ഠ ലോകങ്ങളിലേക്കാണ് കടക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്താ, ഭഗവാന്റെ തന്നെ ചതുർഭുജ രൂപമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ അവിടുത്തെ ഗുണങ്ങളാണ് പിന്നെ ഇത്രയും നമുക്ക് കാര്യം പറഞ്ഞത്. പലതരം മുക്തികൾ നമുക്ക് കിട്ടണ്. ഇതുമല്ലാത്ത അടുത്ത അവസ്ഥ എത്തുമ്പോഴാണ് ഭക്തിയിലേക്ക് നമ്മൾ കടക്കുന്നത്. കറക്റ്റ് പ്യുവർ ഡിവോഷൻ. അവിടെ ചെന്ന് ഭഗവാന്റെ സന്തത സഹചാരിയായിട്ട് നമ്മൾ ജീവിക്കാണ്. അവിടെ നമുക്ക് വ്യക്തിത്വമുണ്ട്. നമ്മൾ അത് മറക്കരുത്. നമ്മള് ഏത് ശരീരം, പഞ്ചഭൂത ശരീരം എന്ന് പറഞ്ഞ സൂക്ഷ്മ ശരീരം നമ്മ വിട്ടു കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിൽ എപ്പോഴും എന്താണ്, നമ്മൾ എന്ന് പറഞ്ഞ് നമുക്ക് അപ്പോഴും കാണാൻ കഴിയും, നമുക്ക് അപ്പോഴും കേൾക്കാൻ കഴിയും. അതിന് ചിലപ്പോ ഡെത്ത് എക്സ്പീരിയൻസ് എന്നാ പറയാം. കാരണം നമ്മൾ മരിച്ചില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോയിട്ട് അവർ തിരിച്ചു വരുന്ന പല കാര്യങ്ങളും നമുക്ക് സയൻസിൽ പല കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അവരത് ശരിക്കും അനുഭവിക്കുകയാണ്. അവര് പറയുന്ന ഹോസ്പിറ്റലിൽ പലരും അത് കേട്ടിട്ടുണ്ടാവും അല്ലെ. ഹോസ്പിറ്റലിലെ മരണശേഷം അവര് മരിച്ചെന്ന് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇത് വീണ്ടും അവര് രണ്ടാമത്തെ, അങ്ങനത്തെ കുറെ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അവര് വന്നിട്ട് രണ്ടാമത് അവർക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നതും, അങ്ങനെ ജീവൻ തിരിച്ചു കിട്ടുമ്പോൾ അവര് ഈവൻ ഡോക്ടർമാർ സംസാരിച്ച കാര്യങ്ങളടക്കം അവർ പറയുന്നുണ്ട്. കാരണം അവർ മരിച്ചെടുക്കണ്, പക്ഷെ ഡോക്ടർമാർ സംസാരിച്ച കാര്യങ്ങളാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ജനറൽ ആയിട്ട് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാം. വേറൊരു ലോകമുണ്ടെന്നും വളരെ സിമ്പിൾ ആണ്. നമ്മൾ അവിടേക്കാണ് പോണതെന്നും അതിന്റെ കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇതൊന്നല്ല, ഇതിന്റെ അപ്പുറത്ത് അനേകായിരം ലോകങ്ങളുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാം. ഭഗവാന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടുള്ളത്. സയൻസ് ഇപ്പൊ ഏകദേശ ലെവലിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിന് പറഞ്ഞ അവര് സയൻസ് എന്ന് പറഞ്ഞാൽ ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയാ അവര്. അപ്പൊ ഇന്നലെ പറഞ്ഞത് ശരിയാണ് നമ്മൾ വിശ്വസിക്കുന്നത്, നാളെ അവർ പറയാൻ വരുന്നത് അതും ശരിയാണെന്ന് വിശ്വസിക്കുന്നത്. സത്യമാളുടെ നമ്മളെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ ഇത് തമ്മിൽ അതും പറയണത് സയൻസിൽ തന്നെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ആൾട്രോഫിസിക്സ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള നോബൽ പ്രൈസ് വിന്നേഴ്സ് ഒക്കെ അവർ പറയുന്നുണ്ട് കറക്റ്റ് ആയിട്ട്. കാരണം ഇത് ലാസ്റ്റ് നമ്മളൊരു കണക്ട് ചെയ്യുന്ന ഒരു പോയിന്റ് എത്തുന്ന പറഞ്ഞത്. അപ്പോഴേക്കും നമ്മളെ സമയമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പൊ നമുക്കിത് ആദ്യമേ തന്നെ ഒരു സത്യം നമുക്കൊന്നും പറയാം. നമ്മൾ ഡോക്ടർക്ക് നല്ല മരുന്ന് കഴിച്ചാൽ മതി. ഡോക്ടറുടെ ക്വാളിഫിക്കേഷനോ ഡോക്ടറുടെ കാര്യങ്ങളോ നമ്മൾ അന്വേഷിക്കേണ്ട. നമ്മൾ ഡോക്ടറെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞു, ആ ഡോക്ടർ കഴിക്കണം മരുന്ന് കഴിക്കുക. അതാണ് ഭക്തിയിൽ നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞതാണ്. നമ്മളെല്ലാ ഗ്രന്ഥങ്ങളും സാരാംശമാണ് ഭഗവത്ഗീത. നമ്മളിപ്പോ ഈശാവാസ്യ ഉപനിഷത്ത് പഠിച്ചപ്പോൾ പല ശ്ലോകങ്ങളും നമുക്ക് കാണാം. എല്ലാതും കണക്റ്റഡ് ആണ്. അപ്പൊ നമുക്കിത് ഒന്നും കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറഞ്ഞ് നമ്മൾ അതിലേക്ക് കൊണ്ടുപോവാണ് ശരിക്കും ആചാര്യന്മാര് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, അതാണ് സാധു സംഘം, ശാസ്ത്രം, ഇത് നമ്മൾ പഠിക്കണം എന്ന് പറഞ്ഞത്. അത് എന്താണ്, അതിലേക്ക് കൊണ്ടുപോകാനാണ്. വെറുതെ ജിജ്ഞാസ അടിച്ച് നമ്മൾ നോവല് പോലെ ഇത് വായിക്കരുതെന്നാണ് പറയുന്നത്. പൃഥ്വി മഹാരാജാവ്, ദയവായി എനിക്ക് ദശലക്ഷക്കണക്കിന് നാവുകളും ചെവികളും, ഇനി ഞാൻ ഒരിക്കലും മോചനം ആവശ്യപ്പെടുന്നില്ല. കാരണം നാവുകളും ചെവികളും തരും, ഞാൻ ഒരിക്കലും മോചനം ആവശ്യപ്പെടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പൃഥ്വി മഹാരാജാവും പറയുന്നതാണ്, ദശലക്ഷം നാവുകളും ചെവികളും അതൊക്കെ കിട്ടിയാലും എന്താണ് അൾട്ടിമേറ്റ് എന്താണ്, അത് മുഴുവനും ഭഗവാനിലേക്ക് ഉപയോഗിക്കാന്നല്ലാതെ വേറൊരു കാര്യവും എനിക്കില്ല. ഭരത മഹാരാജ എല്ലാ സൗകര്യം എളുപ്പത്തിൽ ഉപേക്ഷിക്കാനും ലക്ഷ്മിജിയുടെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്തു.
അപ്പൊ ഇതേപോലെ തന്നെ ഭരത മഹാരാജാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭക്തനെ സംബന്ധിച്ച് എന്ത് മുന്നിൽ കൊണ്ടുവച്ചാലും, ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഉദാഹരണങ്ങളാണ്. ഒരു ഭക്തനെ സംബന്ധിച്ച് എല്ലാതും എന്ത് മുന്നിൽ കൊണ്ടുവച്ചാലും അതൊന്ന് അംബരീഷ് മഹാരാജാവിന്റെ കഥ അറിയാം അല്ലെ. കാരണം വേറൊന്നും ആ വ്യക്തിക്ക് ഇമ്പോർട്ടൻസ് ആയിട്ട് തോന്നില്ല. എനിക്ക് സ്വർഗവും മറ്റു ഉയർച്ചയും ലഭിക്കുക, പക്ഷെ എനിക്ക് നിങ്ങളുടെ സഹകരണ സേവനവും മാത്രമേ ആവശ്യമുള്ളൂ. എനിക്ക് ഉയർച്ചക്കില്ല, എനിക്ക് ഉയർച്ചയും താഴ്ചയൊന്നും എന്റെ സബ്ജക്റ്റ് അല്ല. ആ ഭക്തിയുടെ ലെവലുകളാണ്. അത് മാത്രം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. ഹരേഷ്ണം നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ട്? ഇത്തരം പറഞ്ഞതിൽ 22 ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ട്. കുറെ എക്സാമ്പിൾസ് ആയിട്ട് വിവരിക്കുകയാണ്. മുക്തി നിരസിക്കുന്ന ഭക്തന്മാരെ ഡീറ്റെയിൽ ആയിട്ട് പറയണം, പരാമർശങ്ങൾ പറയാണ് ഇതിലൊക്കെ. ഓരോരുത്തരും പ്രഹ്ലാദ് മഹാരാജ് പറയുന്നത്, അതേപോലെ തന്നെ ഗജേന്ദ്രൻ പറയുന്നത്, അങ്ങനത്തെ പല കാര്യങ്ങളും. ഓക്കെ, മൂന്നാമത്തെ ചാപ്റ്റർ അല്ലേ എടുത്ത പ്രഭു? അതെ, 3ാമത്തെ ചാപ്റ്ററാണ് സ്റ്റാർട്ട് ആയിട്ടുള്ളത്. ഇതിലിപ്പോ ഭക്തി സേവനം എല്ലാ വിമോചനവും എന്ന് പറഞ്ഞിട്ട് 4ാമത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞിരിക്കുന്നു. സോറി, 3 കഴിഞ്ഞല്ലേ? ഇതിൽ തന്നെ കണ്ടിന്യൂഷൻ ആയിരിക്കും ചിലപ്പോ. അത് ശരിയാ. ചാപ്റ്റർ 3 to 5 എന്നാ പറയുന്നത്. ശരിയാ. ഓക്കെ. ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ 3 വെച്ചിരിക്കുന്നു. ഓക്കെ, ഞാൻ 3 ഒന്നും കൂടെ നാളെ നമുക്കൊന്നും കൂടെ ഇത് ചെയ്യാം. കാരണം ബുക്കിൽ കുറച്ച് ചില പോയിന്റ്സുകൾ കവർ ആയിട്ടില്ല എനിക്ക് തോന്നുന്നത്. നമ്മൾ നാളെ ബുക്കും കൂടെ നോക്കിയിട്ട് ഒന്നും കൂടെ റെഫർ ചെയ്ത് പോകാം നമുക്ക്. ഓക്കെ പ്രഭു. കുറച്ച് എക്സാം എന്നായിരിക്കും നമുക്ക്? എക്സാം ഞാൻ ചോദിക്കട്ടെ, അതെങ്ങനെയാണ് ഭക്തി ശാസ്ത്രിയുടെ എക്സാം എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചിട്ട് പറയാതെ. പിന്നെ നിങ്ങൾ ഇതൊക്കെ പഠിച്ച നമ്മൾ അമ്പലത്തിലേക്ക് കാലത്തേക്കുള്ള അത് ആരെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടോ ചെയ്യാനത്? അത് അപരാധങ്ങളും അതുപോലെ തന്നെ ശിഷ്ടാഷ്ടമൊക്കെ പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല? പഠിക്കാന്ന് ബൈഹാർട്ടല്ല, അറിയാം പ്രഭു, അറിയാം. അപ്പൊ നമുക്കൊരു ടെസ്റ്റ് പോലെ എടുത്താലോ? കൂടുതൽ പേരുണ്ടെങ്കിൽ പിന്നെ നമുക്കത് നറുക്കെടുപ്പ് എടുക്കേണ്ടി വരുമല്ലോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. അതായത് ഈ ആഴ്ച കിട്ടില്ല, കണ്ടിന്യൂസ് ആയിട്ട് കിട്ടാമായിരിക്കാം, പക്ഷെ എന്നിരുന്നാലും ഏതാ ദിവസം ഒന്ന് ചെയ്യാം. പഠിച്ചൊരു ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം. നമുക്ക് ഇപ്പൊ 7:30 കഴിഞ്ഞിട്ട് 7:15 വരെ ക്ലാസ് ഉണ്ടല്ലോ, ഒരു 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ചൊല്ലിപ്പിക്കുക, അല്ലൊന്ന് പറയിക്കുക. അപ്പൊ നമുക്കൊരു റെഫറൻസ് കിട്ടുമല്ലോ. ഓക്കെ, എനിക്ക് ഈ ഗ്രൂപ്പിൽ ഇന്നലെ ചാൻഡ് ചെയ്തു നമ്മള് ശിഷ്ടാഷ്ടം. ചാൻഡ് ചെയ്താ? അപ്പൊ ഞാൻ ഇന്ദുമാതാജിനോട് ഞാൻ പറഞ്ഞുകൊണ്ടത്. ഇന്ദുമാതാജി ഉണ്ടോ? ഇന്ദുമാതാജി ഇല്ലേ? ഹരേഷ്ണ. ഓക്കെ, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എന്നിട്ട് ഫൈനൽ ചെയ്യാത്. ഹരേഷ്ണ, കുഴപ്പമില്ല, നാളെ സംസാരിക്കാം. വേറെ എന്തെങ്കിലും ഇതിൽ പറഞ്ഞതിൽ സംശയങ്ങളുണ്ടോ? ഇന്ന് പറഞ്ഞതിൽ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ ഹരേകൃഷ്ണ? അല്ലെങ്കിൽ പ്ലം പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടല്ലോ? അല്ലെങ്കിൽ ഞാൻ പറയാ എന്തൊക്കെ പറഞ്ഞു പോയി. ഹരേഷ്ണ കുറച്ച് സീരിയസ് ആവാ. കാരണം 3rd ലെവലാവുമ്പോള് പിന്നെ നമ്മള് ചെറിയ കുട്ടികൾക്ക് നമ്മൾ മിഠായും അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക അല്ലെ? സ്കൂളിൽ പോകാൻ. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മ ഭാഷ മാറും നമ്മളെ. പിന്നെ കുറച്ച് ദിവസം പോയിക്കാൻ പറഞ്ഞ് പിന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങി. നീ പോയില്ല എന്തിന് എന്ന് പറഞ്ഞ പോലെ ഭക്തിയിലേക്ക് ഉയരും തോറും സത്യം പറഞ്ഞൊക്കെ ടഫ് കൂടാണ്. നമ്മ പറയുമ്പോ വളരെ ഈസിയാണെന്നൊക്കെ ആദ്യം പറയും. കാരണം ആ ലെവലിലേക്ക് വന്നു വരുമ്പോള് പിന്നെ കുറെ റൂൾസുകളാണ്. നമുക്ക് ചില സമയത്ത് ആകെ ഇതായി തുടങ്ങും. മനസ്സിലായി? അതാണ് മായ എന്ന് പറഞ്ഞത്. നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ തോന്നുന്നു. ഫസ്റ്റ് ലെവലൊക്കെ ഭയങ്കര മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസം വരും. പ്രയാസം മാത്രമല്ല, പ്രയാസത്തിനേലും കൂടുതൽ നമുക്ക് അത് പ്രാക്ടിക്കലാക്കാൻ വളരെ ബുദ്ധിമുട്ട് തോന്നും. നമുക്ക് ഇതൊക്കെ മുഴുവനും പ്രാക്ടിക്കലാക്കാൻ നമുക്ക് ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, നമുക്ക് ആഗ്രഹങ്ങളൊക്കെ എടുത്ത് കളയണം എന്നാ പറയുന്നത്. അതൊക്കെ പ്രാക്ടിക്കലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുകളാ. മനസ്സിലായി? പക്ഷെ സത്യം അതാണ്. മനസ്സിലായ? യമനിയമങ്ങളൊക്കെ പിന്നെ നമുക്ക് കുഴപ്പമില്ലാന്നൊക്കെയാ. അത് കഴിഞ്ഞിട്ട് അടുത്ത ഓരോ ലെവലുകൾ കടക്കുമ്പോഴും നമുക്ക് ടഫ് കൂടാണ്. പറയില്ല, ഞാൻ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞു. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളിന് ഇപ്പൊ അവര്
ഫിൽട്ടർ ചെയ്ത് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കണം അല്ലേ? ജനറൽ ആയിട്ട് നമുക്കറിയാം 10th ഒരു 90% കുട്ടികൾ 12th പോകും, 12th തന്നെ ഒരു 90 ഹയർ ലെവലിൽ കിട്ടുമ്പോൾ അതിന് ഹയർ സ്റ്റഡി പോകും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഭക്തി. അപ്പൊ അത്രയും ഉയരും തോറും അതിന്റെ കോമ്പറ്റീഷൻസ് കൂടിക്കൊണ്ടിരിക്കണം, മനസ്സിലായി? അത്രയും നമുക്ക് ടഫ് ആയിക്കൊണ്ടിരിക്കണം. അതില് പാസ്സായി കഴിഞ്ഞാൽ നമ്മളെ ഭാഷയിൽ പറഞ്ഞ് കളക്ടർ ആവണമെങ്കിൽ ചെറുതല്ല എന്ന് പറഞ്ഞ ഒരു ഭക്തനാവ എന്ന് പറഞ്ഞത്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തിട്ടുള്ള കാര്യം നഷ്ടപ്പെടില്ല. അത് ഭഗവാൻ നമുക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട്. ഈ ജന്മത്തിൽ പൂർണ്ണമായി കഴിഞ്ഞാൽ സ്വല്പം അഭ്യസത്രായതോ മഹത്വ ഭയത്, അത് എപ്പോഴും നമ്മുടെ മൈൻഡിൽ ഉണ്ടായാൽ മതി. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് വിട്ടുപോകില്ല. അത് തന്നെ അതിൽ ഒരു ആഗ്രഹം നമ്മളെ ഉണ്ടായാൽ മതി. ഹരേ കൃഷ്ണ പ്രഭുജി, വഴിയില് നമ്മൾ ഒരിടത്ത് നിന്നാലും നമുക്ക് ഒന്നും വ്യക്തമാവില്ല. നമ്മൾ മുന്നോട്ട് പോകുമ്പോഴുമാണ് നമുക്ക് വഴി തെളിയുന്നത്. അതന്നെ. കാരണം നമ്മള് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആക്ടിവിറ്റീസ് ആണ് ശരിക്കും. നമ്മള് ഈ ലോകം തന്നെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പോൾ നമ്മളും ചലിക്കുക, അത് ഭക്തിയിലൂടെ ചലിക്കുക. എന്തായാലും നമ്മൾ കുറച്ചു കാലം ഒരു 50 വർഷം കൂടി, ഇപ്പോഴത്തെ നമ്മളെല്ലാവരും ഏവറേജ് ഒക്കെ 50 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാവില്ല എന്ന് 100% ഷുവറാണ്, മനസ്സിലായി? അത് കഴിഞ്ഞ് അപ്പൊ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോവാം. നമുക്ക് ഈ ജന്മം കറക്റ്റ് ആയിട്ട് നമ്മൾ മനസ്സിലായി. എത്ര കോടി ജന്മങ്ങൾ സ്വപ്നം കണ്ടതിന് ശേഷമാണ് ഈ ജന്മം കിട്ടിയിട്ടുള്ളത് നമുക്കറിയാം. ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞാൽ ഈ ജന്മത്തില് നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. ഈ ആഗ്രഹങ്ങളൊക്കെ ഒരു മായയാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ മായ എന്ന് പതുക്കെ നമ്മ പുറത്തേക്ക് കിടക്കാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ നിർത്തിക്കോട്ടെ, നാളെ കാണാം നമുക്ക്. അപ്പൊ നാളെ ഞാൻ ഒന്നും കൂടെ ബുക്ക് ഞാനൊന്ന് റെഫർ ചെയ്തു. ബുക്ക് വെച്ച് നോക്കുമ്പോ ഞാൻ ബുക്ക് ക്വസ്റ്റ്യൻസ് നാളെ നോക്കാം. ഓക്കെ, ഞാനിതൊന്നും മൂന്നൊന്നും കൂടെ ഒന്ന് റെഫർ ചെയ്യാനുണ്ട്. അത് കുറെ സ്ലൈഡുകൾ ഇതിൽ ഇംഗ്ലീഷൊക്കെ ആയിട്ട് മിസ് ആയിട്ട് എടുക്കണം. ശരി, അപ്പൊ ഓക്കെ. വാഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യായ പതിനാം ഭാവനേഭി വൈഷ്ണവേഭ്യ നമാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ഭവാദിക്ക് ഗുരുദേവ്ക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശരി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.